ക്രിസ്തുവിനും നമ്മിൽ പെട്ടവൻ അല്ല. പറയുന്നത് ആരാണ്? ഒരു മനഃശാസ്ത്രജ്ഞന്റെ ഭാഷയിൽ ലോകത്തിനു മുൻപിൽ ഈ സ്നേഹത്തെ സംബന്ധിച്ച് പഠിപ്പിക്കുന്നത് മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. സ്നേഹത്തോടുള്ള സ്നേഹപൂർണമായ പെരുമാറ്റം. ഒരിക്കലും തന്നെ നമ്മളെ കുട്ടികളെ നാം അകറ്റി നിർത്തരുത്. കുട്ടികളെ വിളിക്കേണ്ടത് എങ്ങനെയാണ്? അവരെ അഭിസംബോധന ചെയ്യേണ്ടത് എങ്ങനെയാണ്? യാ ബുനയ്യ അഖിമിസ് സ്വലാ. ലുഖ്മാൻ അലൈഹിസ്സലാം മകനെ ഉത്ബോധിപ്പിച്ചു, അഭിസംബോധന ചെയ്യുന്നു. യാ ബുനയ്യ കുഞ്ഞുമോനെ, അഖിമിസ് സ്വലാ, നീ നിസ്കരിക്കണം. കുട്ടി നീ നിസ്കരിക്കണം. എടാ ഫഹയ, പോയി നിസ്കരിക്ക് എന്നതല്ല നാം ഉപയോഗിക്കേണ്ട മലയാളം. കുഞ്ഞുമോനെ എന്ന ശൈലിയാണ്. കാരുണ്യത്തിന്റെ ഈ ശൈലി ലോകത്തിനു മുൻപിൽ സമർപ്പിക്കുന്നത് ഇസ്ലാമാണ് എങ്കിൽ, ഞാൻ പറയട്ടെ, ഇന്ന് നമ്മുടെ നാടുകളിലുള്ള നമ്മുടെ മക്കൾ കഞ്ചാവിന്റെയും മയക്കുമരുന്നിന്റെയും അടിമകളായി അങ്ങാടികളിൽ സമയം ചെലവഴിക്കുന്നവരായി അതപ്പതിച്ചുവെങ്കിൽ അതിന്റെ കാരണം അവരുടെ രക്ഷിതാക്കളിൽ നിന്ന് സ്നേഹമസൃണമായ സമീപനങ്ങൾ ലഭിക്കുന്നില്ല, പിതാവ് ഗൾഫിലാണ്. ആ പിതാവിന്റെ സ്നേഹം, മാതാവിൽ നിന്ന് ലഭിക്കുന്ന സ്നേഹം ലോകത്തെവിടെയും ലഭിക്കുകയില്ല ഒരു കുഞ്ഞിന്. ആ സ്നേഹം ലഭിക്കാതെ പോയപ്പോൾ അത്തരം കുഞ്ഞുങ്ങൾ തെരുവിന്റെ സന്തതികളായി മാറി. എന്തുകൊണ്ട് നമ്മുടെ മുസ്ലിം സമുദായത്തിലെ മക്കൾ ഇന്ന് മദ്യപാനികളായി അതപ്പതിക്കുന്നു എന്ന് ചോദിച്ചാൽ, അതിന്റെ മറുപടി ഇസ്ലാം വിഭാവനം ചെയ്യുന്ന കാരുണ്യം അതിന്റെ പൂർണ്ണമായ അളവിൽ നമ്മുടെ വളരുന്ന തലമുറക്ക് ലഭിക്കുന്നില്ല. ഉഖബത്തു ബിൻ ആമിർ അൽ ജുഹനി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് അദ്ദേഹത്തിന്റെ ചരിത്രം നോക്കിയാൽ കാണാം, അദ്ദേഹം മരണവേളയിൽ ലോകത്തോട് വിട പറയുകയാണ്. ആ വിട പറയുന്ന ഘട്ടത്തിൽ ഉഖബത്തു ബിൻ ആമിർ തന്റെ മക്കളെ വിളിച്ചു കൂട്ടുകയാണ്. ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിലും സന്താനങ്ങളെ അടുത്തേക്ക് വിളിച്ച് അവരെ പൊന്നോമന മക്കളെ വിളിച്ച് അവരോട് സതുപദേശങ്ങൾ ചെയ്യാൻ മാതാപിതാക്കൾക്ക് കഴിയണം. ഒരു കരാർ പോലെ ആവരുത് സന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്നത്, കോൺട്രാക്ട് അടിസ്ഥാനത്തിലുള്ള ഉൽപ്പാദനങ്ങൾ. ഗർഭാശയം വാടകക്കെടുക്കുന്ന ഏർപ്പാടുകൾ ഇന്ന് ലോകത്ത് ആരംഭിച്ചു കഴിഞ്ഞു. ഏതാണ്ട് അതിലേക്ക് നമ്മൾ പോവുകയാണ്. നാട്ടിൽ പോകുന്നു, രണ്ടു മാസം അവിടെ നിൽക്കുന്നു, കരാരടിസ്ഥാനത്തിൽ ചില പ്രവർത്തനങ്ങൾ നടക്കുന്നു, ഉൽപാദനങ്ങൾ ഉണ്ടാകുന്നു, ഒരു പെട്ടി ഒരു കുട്ടി എന്ന ഒരു ശൈലി രൂപപ്പെടുന്നു. നാം ഇങ്ങോട്ട് വരുന്നു, റിസൾട്ട് ആയോ എന്ന് അന്വേഷിക്കുന്നു, അതേ പുറത്തു വന്നിട്ടുണ്ട് എന്ന മറുപടി കേൾക്കുന്നു, കുഞ്ഞ് ചിരിക്കുമ്പോഴേക്ക് ഞാൻ വരുന്നു എന്ന് മറുപടി പറയുന്നു, അവിടെ ചെല്ലുന്നു, കുട്ടി നമ്മെ തിരിച്ചറിയാൻ പ്രയാസപ്പെടുന്നു, രണ്ടു മാസത്തെ ലീവിൽ നമ്മെ തിരിച്ചറിയാൻ തുടങ്ങുന്നു, നമ്മുടെ വിരലിൽ കുട്ടി തൂങ്ങുന്നു, തൂങ്ങി പരിചയപ്പെട്ടു വരുമ്പോഴേക്ക് നമുക്ക് പുറപ്പെടാൻ സമയമാകുന്നു. അപ്പൊ കുട്ടി പറയുന്നു, ഇത് എന്റെ വാപ്പയാണെങ്കിൽ ഇത്ര വേഗം പോയി കളയുമോ? കാരുണ്യത്തിന്റെ അളവ് കുറഞ്ഞു, സാംസ്കാരികമായി കുട്ടികൾ തകർന്നു. ഉഖബത്തു ബിൻ ആമിർ മരണവേളയിൽ തന്റെ പ്രിയപ്പെട്ട കുട്ടികളെ അടുത്തേക്ക് വിളിച്ചു. ആ കുട്ടികളോട് ഉഖബ ചോദിക്കുകയാണ്, എന്റെ കരളിന്റെ കഷ്ടങ്ങളായ സഹോദരന്മാരോട്, ഈ പ്രഭാഷണം കേൾക്കുന്ന സഹോദരിമാരോടും സഹോദരന്മാരോടും പറയട്ടെ, ഇസ്ലാം പ്രകൃതിയുടെ മതമാണ്. ഇസ്ലാം പ്രകൃതിയുടെ മതമാണ്. പ്രകൃതി വിരുദ്ധമായി മതത്തിൽ യാതൊന്നും കാണുകയില്ല. മനുഷ്യന്റെ ഹൃദയത്തെ ദൈവം സൃഷ്ടിക്കുന്നത് പരിശുദ്ധിയോടുകൂടിയാണ്. കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര. നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞിന്റെ ഹൃദയം ലോലമാണ്, നിർമ്മലമാണ്, നിഷ്കളങ്കമാണ്. ആ നിഷ്കളങ്കമായ ഹൃദയം കേടുവന്നത് എപ്പോഴാണ്? ഫൈന്നമാ അബവാഹു യുഹവ്വിദാനി, അവന്റെ മാതാവും പിതാവുമാണ് അവനെ ചീത്തയാക്കുന്നത്. മാതാവും പിതാവും ചീത്തയാക്കുന്നു. മുഖദ്ദിമയിൽ ഇബ്നു ഹലദൂൻ പറഞ്ഞു, കരുതിക്കൊള്ളണം, ഓരോ വ്യക്തിയും ശ്രദ്ധിക്കണം. ആധുനിക സമൂഹത്തിലെ കുട്ടികൾ കേടുവരാനുള്ള പ്രധാന കാരണം, കുട്ടികൾ 15-16 വയസ്സാകുമ്പോഴേക്ക് അവർക്ക് കച്ചവടത്തിന്റെ ബിസിനസിന്റെ ത്വരയാണ് ആധുനിക സമൂഹം ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇത് സമൂഹം നശിക്കാനിട വരും. 15-16 വയസ്സുള്ള കുട്ടിക്ക് ചോദിക്കുന്നു, പാപ്പ ഞാൻ ഇനിയും കുറെ പഠിക്കട്ടെ, ഡിഗ്രിയും അതിന്റെ മുകളിലൊക്കെ പഠിക്കട്ടെ. പാപ്പയുടെ മറുപടി, എന്ത് ഡിഗ്രിയാടോ, ഡിഗ്രി ഒന്നുമില്ലാതെ തന്നെ പാപ്പ ഇവിടെ എത്തിയില്ലേ? ഡിഗ്രി ഉള്ള പലരും ഇപ്പോഴും കഷ്ടപ്പെട്ട് നാട്ടിൽ കഴിയുകയാണ്. ഒരു ഡിഗ്രി ഇല്ലാത്ത ഞാൻ വളരെ സുന്ദരമായി ജീവിക്കുകയാണ്. അതുകൊണ്ട് നിനക്ക് ജീവിതം പിടിച്ചു നിൽക്കണമെങ്കിൽ, മണി സേവ് ചെയ്യാൻ കഴിയണമെങ്കിൽ, ചെറിയ പ്രായത്തിൽ തന്നെ നീ കച്ചവടം തുടങ്ങിക്കൊള്ളുക. ഇതാണ് ഇന്ന് ഒരു വ്യക്തി തന്റെ മകന് നൽകുന്ന ഉപദേശമെങ്കിൽ, മുഖദ്ദിമയിൽ ഇബ്നു ഹലദൂൻ പറഞ്ഞു, 15-16 വയസ്സുള്ള കുട്ടിയെ
കച്ചവടത്തിന്റെ വാസന അവനിൽ ജനിപ്പിച്ചാൽ പണം എങ്ങനെയെങ്കിലും സമ്പാദിക്കണമെന്ന മോഹം ആ കുട്ടിയിൽ വളരുകയും ദുർമോഹവും കളവു പറയലും പൂഴ്ത്തിവെപ്പും വഞ്ചനയും മാത്രം അവൻ ശീലിച്ച് അവൻ ഏറ്റവും വലിയ കള്ളനായി കൊള്ളക്കാരനായി മാറും. ഇബ്നു ഖലദൂൻ വളരെ ശാസ്ത്രീയമായ കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിൽ ഞാൻ എന്റെ സഹോദരന്മാരോട് പറയട്ടെ, ഉഖ്ബത്തുബ്നു ആമിർ മരണവേളയിൽ തന്റെ കുട്ടികളെ സമീപത്തേക്ക് വിളിച്ച് അവരോട് പറഞ്ഞു, കുട്ടികളെ ഒരു കാര്യം, നിങ്ങൾ നല്ല ശബ്ദത്തിൽ പാടാൻ അറിയുന്നവരാണ്, നിങ്ങൾ പാടിയാൽ നല്ല ഭംഗിയാണ്, പക്ഷെ മനുഷ്യനെ വളരെ ആകർഷിക്കുന്ന ഒരു വിഷയമാണ് പാട്ട്. പാട്ട് ഏതെങ്കിലും വരും, പാട്ട് ചുണ്ടിലില്ലാത്ത ആരും ഈ സദസ്സിലില്ല, ബാത്റൂമിലൊക്കെയാണ് പലപ്പോഴും നമ്മൾ പാടാറുള്ളത് എന്ന് മാത്രം. വേദികൾ കിട്ടാത്തത് കൊണ്ട് നമ്മുടെ കുട്ടികൾ ബാത്റൂമിൽ വെച്ച് പാടാറുണ്ട്. ആ പാട്ട് നാം ദൂരെ നിന്ന് കേട്ട് ആസ്വദിക്കുകയും മദ്രസയിലെ സ്കൂളിലെ അധ്യാപകരോട് പറയാറുണ്ട്, സാറേ എന്റെ മകൻ ഒരു ഗാനഗന്ധർവനാകാനുള്ള സാധ്യതയുണ്ട്, ഇന്ന് രാവിലെയാണ് ഞാനത് കേൾക്കേണ്ടി വന്നത്. അങ്ങനെ മദ്രസയിൽ ഉസ്താദ് നല്ലൊരു പാട്ട് അവൻ എഴുതി പഠിപ്പിച്ചു. ആ പാട്ട് അവൻ പാടി, അവൻ സ്റ്റേറ്റ് ലെവലിൽ ഏറ്റവും വലിയ സമ്മാനം അവന് ലഭിച്ചു. ശരിയാണ്, പാട്ട് മനുഷ്യനെ വശീകരിക്കുന്ന ഒരു പ്രധാന ഘടകമാണ്. ഉഖ്ബത്തുബ്നു ആമിർ പറയുന്നു, എന്റെ പൊന്നുമക്കളെ, ഈ പാട്ടിലൂടെ നിങ്ങൾ വളരുമ്പോൾ പിന്നീട് അനുരാഗത്തിന്റെ പാട്ടുകൾ, ശൃംഗാരത്തിന്റെ പാട്ടുകൾ, കവിതകൾ, പ്രേമത്തിന്റെ സല്ലാപത്തിന്റെ പാട്ടിന്റെ മേഖലയിലേക്ക് കയറി അവസാനം ധർമ്മം നിങ്ങൾ മറക്കുകയും അധർമ്മത്തെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യേണ്ടി വരും. അതുകൊണ്ട് നിങ്ങൾക്ക് ഖുർആൻ ഏറ്റവും ഹൃദ്യമായി മാറണം. ഖുർആൻ നിങ്ങൾ ഖുർആന്റെ ഈണത്തോട് നിങ്ങൾ യോജിക്കുന്നവരായി മാറണം. ഖുർആൻ നിങ്ങൾ പ്രേമിക്കണം. ഖുർആൻ നിങ്ങളുടെ പ്രേമമായി മാറണം. ആ ഖുർആൻ നിങ്ങൾ കൂടുതൽ ഇഷ്ടപ്പെടുക. എന്റെ കയ്യിലുള്ള മുസഹഫ് നോക്കൂ, ഇത് ഞാൻ എന്റെ കൈപ്പടയിൽ എഴുതിയ മുസഹഫാണ്. ഈ മുസഹഫ് കുറേ വർഷങ്ങളായി എന്റെ കൈപ്പടയിൽ ഞാൻ എഴുതി, അത് നിങ്ങൾക്ക് ഞാൻ സമ്മാനിക്കുകയാണ്. എന്റെ പൊന്നുമക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആരും കടം വാങ്ങരുത്. നിങ്ങളുടെ പിതാവായ ഉഖ്ബയാകുന്ന ഈ വിനീതൻ ഈ ദീർഘകാലഘട്ടത്തിലെ ജീവിതത്തിൽ ഞാൻ കടം വാങ്ങിയിട്ടില്ല. കണ്ടതെല്ലാം കൊണ്ടാൽ കൊണ്ടതെല്ലാം കടം. കടങ്ങൾ വരുമ്പോൾ മനുഷ്യൻ തുലയും. ഞാൻ കടം വാങ്ങിയിട്ടില്ല. കുട്ടികൾ ചോദിച്ചു, പെരുന്നാളാണല്ലോ വരുന്നത്, ആ പെരുന്നാൾ സമയത്ത് നല്ല വസ്ത്രം ഞങ്ങൾക്ക് കിട്ടണ്ടേ, കടം വാങ്ങാതെ പുതിയ വസ്ത്രം എവിടെ നിന്ന് കിട്ടും? ഉഖ്ബത്തു പറഞ്ഞു, മക്കളെ നിങ്ങളൊരു കാര്യം ചെയ്യുക, എന്റെ കരിമ്പിടം, ഞാൻ രോഗമായിക്കണം.